കൂട്ടുകാരെ, ഈ ഓല ഉപയോഗിച്ച് ഒരു ഹെലികോപ്റ്റർ നിർമ്മിക്കുവാനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതുപോലൊരു ഓല എടുത്ത് നമുക്കിതിനെ ഇറുക്കിലിൽ നിന്ന് വേർതിരിക്കാം. ഈ വീതി കുറഞ്ഞ അറ്റം നമുക്ക് മുറിച്ചു കളയാം. ഇതുപോലുള്ള 6 പീസുകൾ ഇനി നമുക്ക് ഉണ്ടാക്കാം. ആകെ 8 പീസുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഹെലികോപ്റ്റർ നിർമ്മിക്കാം. ബാക്കിയുള്ള ഓലകളും ഇതുപോലെ മടക്കാം. ഇതുപോലെ മുറിച്ച് കളയാം. വലത് കൈയിലുള്ള ഓല ഇടത് കൈയിലെ ഓലയ്ക്ക് കീഴിലായി വെക്കുന്നു. തുടർന്ന് ഇതുപോലെ ചെയ്യുന്നു. ഇതുപോലെ ചെയ്യാം. ഇതുപോലെ വലിച്ചു മുറുക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.